ലൈവ് അപ്ഡേറ്റുകളിലേക്കാണ് പോകുന്നത്. ശരണ്യ ജിൻഡോ തമ്മിൽ ഒരു വഴക്കുണ്ടായി, നമ്മൾ ആ ഒരു പ്രോമോ അപ്ഡേറ്റ് ഇട്ടിരുന്നു. മൂന്ന് ആരോപണങ്ങളാണ് മെയിൻ ആയിട്ടും ശരണ്യ ജിൻഡോയ്ക്ക് നേരെ ഉന്നയിക്കുന്നത്. ഒന്ന്, ഒരു പുഷപ്പ് എടുക്കാനോ മറ്റോ ഏതോ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയുടെ സമയത്താണെന്നാണ് എന്റെ വിശ്വാസം. ആ സമയത്ത് ജിൻഡോ ഒരു ബാക്ക് ടച്ച് ചെയ്തു എന്നാണ് ശരണ്യ പറയുന്നത്. ഒരു തൊടയുടെ ഭാഗത്ത് എങ്ങാണ്ടാണ് തൊട്ടത് എന്ന് പറയുന്നുണ്ട്. ലൈവിൽ അത് ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ പറയുന്നുണ്ട് ഒരു എന്തോ വാത്തർക്കം അങ്ങോട്ട് ഉണ്ടായപ്പം ജിൻഡോ ഇങ്ങനെ അടുത്തേക്ക് ചെന്നു, കൈ ഇങ്ങനെ റേസ് ചെയ്ത് അടുത്തേക്ക് ചെന്നു എന്നും അത് ഭയങ്കര ഡിസ്കംഫർട്ട് ആയി എന്ന് ശരണ്യ പറയുന്നുണ്ട്. മൂന്നാമത്തെ ആരോപണമാണ് ഈ ഒരു റിപ്ഡ് ജീൻസ്. ഈ ഒരു ജീൻസിനെ കുറിച്ച് ജിൻഡോ പറഞ്ഞത് അത് മോശമാണ് എന്നുള്ള രീതിയിൽ ജിൻഡോ പറഞ്ഞു. മൂന്ന് ആരോപണങ്ങളാണ് ശരണ്യ മെയിൻ ആയിട്ടും ജിൻഡോയ്ക്കെതിരെ ഉന്നയിക്കുന്നത്. ഞാൻ ഇതിലെ എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ആക്ച്വലി സി, ശരണ്യ സീരിയലിലൊക്കെ അഭിനയിക്കുമ്പോൾ സാരി ഉടുത്താണ് അഭിനയിക്കുന്നത്. അപ്പൊ സാരിക്ക് എന്താ ഡിസ്കംഫർട്ട് ഇല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നത് കറക്റ്റ് കാര്യമല്ലേ? സാരിക്ക് എന്താ ഡിസ്കംഫർട്ട് ഇല്ലേ? എല്ലാ വസ്ത്രങ്ങൾക്കും അതിൻ്റെതായ ഡിസ്കംഫർട്ട് ഉണ്ട്. നമ്മൾ നമ്മുടെ കംഫർട്ട് നോക്കിയാണ് ഓരോ വസ്ത്രങ്ങൾ ഇടുന്നത്. ശരണ്യ ബിക്കിനി പോലുള്ള സാധനങ്ങൾ ഇട്ടുകൊണ്ട് ആ വഴി നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ആക്ച്വലി സി, അത് അവരവരുടെ ഇഷ്ടമാണ്, അതിനെ നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഇത് കാണാനും ഇത് വിലയിരുത്താനും ഒക്കെ വെളിയിൽ ഒരു വലിയ വിഭാഗം ആളുകൾ ഇരിപ്പുണ്ട് എന്നുള്ളൊരു ബോധം വേണം മനുഷ്യന്മാർക്ക്. ആദ്യം അങ്ങനെ ഒരു ബോധം ഉണ്ടേ നമ്മൾ ചിന്തിക്കും രണ്ടു തവണ, ഓക്കെ ഇങ്ങനെ ഇടണോ, ഇങ്ങനെ ഇടാതിരുന്നാലോ എന്നൊക്കെ നമുക്ക് തോന്നും അങ്ങനെ ചിന്തിച്ചാല്. ശരണ്യ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കഴിഞ്ഞ സീസണിൽ മുമ്പുള്ള സീസണുകളിൽ എല്ലാവരും ആൾക്കാർ എടുത്തോണ്ടിരുന്ന ആ ഒരു സ്ട്രാറ്റജി, ഡ്രസ്സിനെ വിമർശിച്ചു, ഡ്രസ്സിനെ ഇത് എന്നുള്ള ആ ഒരു സ്ട്രാറ്റജി ഇറക്കി ജിൻഡോ നെഗറ്റീവ് ആവുമെന്നാണ് ഇവർ ഓർത്തോണ്ടിരിക്കുന്നത്. പക്ഷെ ആസ് എ റിസൾട്ട് ഇവരാണ് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ജിൻഡോ വലിയ തെറ്റ് ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് മോശമാണ് എന്ന് ഒരു വലിയ വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. എനിക്കും കുറച്ചൊക്കെ ആ ഒരു അഭിപ്രായമുണ്ട്. കാരണം ബിക്കിനി പോലുള്ള വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് ശരണ്യ ആ വഴി നടക്കാറുള്ളതാണ്, അത് നമ്മൾ കാണാറുള്ളതുമാണ്. നമുക്കും തോന്നിയിട്ടുണ്ട് ഇത് കുറച്ചൊന്ന് റെഗുലേറ്റ് ചെയ്തുകൂടെ, ശരണ്യക്ക് ഒന്ന് കുറച്ചുകൂടെ മാന്യമായ എന്തെങ്കിലും വസ്ത്രങ്ങൾ ഇട്ടുകൂടെ എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. മോഡേണിറ്റി ആവാം, പക്ഷെ ഈ ഒരു എക്സ്റ്റെൻഡിലേക്കൊന്നും ആരും പോകാൻ പാടില്ല. കാരണം മലയാളികളാണ്, കേരളമാണ്, അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് വേണം ഇങ്ങനെയുള്ള പരിപാടികളിലേക്ക് പോകുമ്പോൾ ഓരോ വസ്ത്രങ്ങൾ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. പിന്നെ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് അവിടെ വേറെ എത്ര പേര് ചെയ്തിട്ടുണ്ട്. ശോഭാ വിശ്വനാഥ് ഒക്കെ കഴിഞ്ഞ സീസണിൽ കാണിച്ചു വെച്ച ആ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റിന്റെ ഏഴ് അയലക്കത്ത് പോലും ശരണ്യ ഒന്നും ഈ സീസണിൽ കാണിച്ചിട്ടില്ല. ശോഭയൊക്കെ ഉടുത്തുകൊണ്ടിരുന്ന സാരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഇമാജിനബിൾ ആണ് ശരണ്യക്കൊക്കെ. ആ രീതിയിൽ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് അതൊന്നും എനിക്ക് തോന്നുന്നില്ല ശരണ്യെ കൊണ്ടൊക്കെ പറ്റുമെന്ന്. ഇങ്ങനെ പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ, സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കൊള്ളാം. എന്തായാലും കൊള്ളാം, ഈ ഒരു ആരോപണങ്ങൾ മൂന്നെണ്ണം കൊള്ളാം. ബിക്കിനി ഇട്ടോണ്ട് നടന്ന മലൈക്ക അറോറ എന്നാണ് വിചാരം, പുച്ഛം മാത്രം.